ധാരാളം വൈദ്യുതി ഉപകരണങ്ങൾ നമ്മൾ ദിനംപ്രതി പ്രവർത്തിപ്പിക്കുന്ന ആളുകളാണ്. കുട്ടികളായ നമ്മളും അതിൻ്റെ ഭാഗമാണ്. ഈ വൈദ്യുതി ഉപയോഗത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, വൈദ്യുതി നമ്മുടെ ആവശ്യത്തിനുള്ള വൈദ്യുതി ശരിക്കും നമുക്കിവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. നമുക്ക് ആവശ്യമായ വൈദ്യുതി ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല, കുറവാണ്. അപ്പം അത് സൂക്ഷിച്ചുപയോഗിക്കേണ്ടുന്ന ഒരു സാധനമാണ് വൈദ്യുതി, കറണ്ട് എന്നുള്ളത്. അപ്പം അതിൻ്റെ ഉപയോഗത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് വൈദ്യുതിയുടെ ഉപയോഗം പരമാവധി കുറക്കാം, കറണ്ട് ബില്ലൊക്കെ എങ്ങനെ കുറക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ തുടങ്ങിയൊരു ക്ലാസ്സാണ് നിങ്ങൾക്കിവിടെ സാറ് കെ സി ബി എന്നുള്ള ഉദ്ദേശം എന്താണെന്ന് ഷൗക്കത്തിൻ്റെ മാഷ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. December 14 ഊർജ സംരക്ഷണ ദിനമാണ്. ഇപ്പോൾ December 14 നാളെയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ക്ലാസ്സാണ് ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്. മാഷ് സൂചിപ്പിച്ചു വൈദ്യുതി പാഴാക്കുന്നതിനെക്കുറിച്ചും അതുപോലെ സുരക്ഷാ മാർഗങ്ങളെക്കുറിച്ചും ഒക്കെയുള്ളൊരു ക്ലാസ്സാണ് മാഷ് നിങ്ങൾക്ക് സാർ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നല്ലൊരു ക്ലാസ്സായിരിക്കും. എല്ലാവരും ശ്രദ്ധിച്ചു. ദിവസമാണ് ഏത്? December 14. പിന്നെ മറക്കുക, ഇനി ഇങ്ങനെ ഗാന്ധി ജയന്തി എന്നാണ്, റിപ്പബ്ലിക് ഡേ എന്നാണെന്നൊക്കെ ചോദിക്കുന്ന കൂട്ടത്തിൽ ഊർജ സംരക്ഷണ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്ന ദിവസമാണ് ഏത്? December 14 എല്ലാ വർഷവും. അപ്പം അതിൻ്റെ ഭാഗമായി എന്താണ് നിങ്ങൾക്ക് എന്താ പറയുക, ഒരു ഓർമ്മപ്പെടുത്തൽ. എൻ്റെ കൂട്ടത്തിൽ പറയാണ്, ശ്രദ്ധിച്ച് കേൾക്കുന്ന ആൾക്ക് ആരാ നോക്കുന്ന അവർക്ക് സമ്മാനമുണ്ട് കേട്ടോ. ഏറ്റവും അവസാനമാണ് കിട്ടുക. അപ്പം എല്ലാവരും ശ്രദ്ധിച്ച് എൻ്റെ ഇടയിൽ ചോദ്യം ചോദിക്കും. എല്ലാവർക്കും കിട്ടുള്ള സമ്മാനം. അപ്പോൾ എന്ത് ചെയ്യണം? ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ ഊർജം അല്ലേ, എന്താണ് ഊർജം എന്ന് പറഞ്ഞാൽ? ശക്തി അല്ലേ. പ്രവൃത്തി ചെയ്യാനുള്ള ഒരു കഴിവിന് എന്താ പറയുക, നമുക്ക് പറയാം അല്ലേ, ഒരു പ്രവൃത്തി ചെയ്യാനുള്ള ഒരു കഴിവിന് എന്താ പറയുന്നത്? ഊർജം. നമുക്ക് ഈ ഊർജം എവിടെന്നാ കിട്ടുക? ഉച്ചയ്ക്ക് തന്നെ ചോറണ അല്ലേ, ഊർജം ലഭിക്കാൻ എന്നിട്ടെന്ന് ഉറങ്ങാൻ അല്ലേ, ഉച്ച സമയത്ത് ഉറക്കൊക്കെ വരില്ലേ. അപ്പൊ അത് കൂടുതൽ വർഷം കഴിച്ചാലാണ് എന്ത് ചെയ്യാം, ഉറക്കം വരിക അല്ലേ. ഉച്ച സമയത്ത് ഉറക്കം വരാറുണ്ടോ? അപ്പൊ ഊർജം എന്ന് പറയുന്നത് എന്താണ്? പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെ ഊർജം എന്ന് പറയുന്നു. ആ ഊർജം എന്താണ്? അല്ലേ, ഉച്ച നമ്മൾ ചോറണു അല്ലേ, അതൊക്കെയാണ് ഊർജം. നമ്മുടെ ഊർജത്തിന്റെ പ്രാഥമിക ഉറവിടം, ഒന്നാമത്തെ ഉറവിടം ഏതാണെന്നറിയോ? ഏതാണ്? സൂര്യപ്രകാശം അല്ലേ. ഈ കിട്ടിക്കൊണ്ടിരിക്കുന്ന സൂര്യപ്രകാശമാണ് ഊർജത്തിന്റെ ഒന്നാമത്തെ ഉറവിടം. അതുകൂടാതെ പിന്നെ വരുന്നുണ്ട് ഊർജം, വെള്ളം, കാറ്റ്, ഇതെല്ലാം ഓരോരോ ഊർജ രൂപങ്ങളാണ് അല്ലേ. അല്ലേ, വെള്ളം ഒരു ഊർജമാണ് അല്ലേ, കാറ്റ് ഒരു ഊർജമാണ്. ഇതേപോലെ പലവിധ ഊർജ രൂപങ്ങളിൽ ഒന്നാണ് ഏത്? നമ്മുടെ ഇലക്ട്രിസിറ്റി. ഇലക്ട്രിസിറ്റി അല്ലേ, കേട്ടിട്ടുണ്ടോ? വൈദ്യുതി. വൈദ്യുതി നമ്മുടെ ശത്രുവാണോ മിത്രമാണോ? മിത്രം ആണോ? എന്തങ്ങനെ പറയാൻ കാരണം? എല്ലാ ആവശ്യത്തിനും ഉപയോഗിക്കുക. അതുകൊണ്ട് നമ്മളെന്താണ്, മിത്രം തന്നതാണ് സുഹൃത്ത് അല്ലേ. കരണ്ട് എന്താ? നമ്മുടെ സുഹൃത്താണ്. ഞാൻ പറയണു സുഹൃത്ത് മാത്രമല്ല, ആരാണ്? ശത്രുവും കൂടെയാണ് ആണോ? എന്താ അങ്ങനെ കാരണം? സൂക്ഷിച്ചു ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഷോക്കടിക്കും. അപ്പോ ഇയാളുടെ എന്താ പ്രത്യേകത എന്താണ്? ഒരേ സമയം ഇയാളെന്താണ്? ശത്രുവാണ്, മിത്രമാണ് അല്ലേ, കൂട്ടുകാരനാണ് അല്ല, സംശയമുണ്ടോ? എന്താണ് അപ്പൊ കൂടുതൽ ഏതാണ്, മിത്രമാണ് ശത്രുവാണോ? അപ്പൊ നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിച്ച ഈ പുള്ളി എന്താണ്? കൂടുതൽ മിത്രമാണ്. സൂക്ഷിച്ചിട്ടില്ലെങ്കിലാണ് എന്തുള്ളു? ശത്രു കൂടിയാണ് അല്ലേ. നമ്മളെ നമ്മളെ ഏറ്റവും ക്ലോസ് ഫ്രണ്ട് എന്നൊക്കെ പറയല്ലേ. അപ്പൊ ഈ എന്താണ്, ഇത് ഒരേ സമയം എന്താണ്, ശത്രുവുമാണ് മിത്രവുമാണ്. അപ്പൊ ഞാൻ ഇതിന്റെ ഇടയിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, സമ്മാനം കിട്ടുന്ന ക്വസ്റ്റ്യനാണ്. ഞാൻ ചോദിച്ചു, അത് ഞങ്ങള് വരുന്നത് എവിടുന്നാണ്, എവിടുന്ന വരുന്നത്? അതിന്റെ ഫുൾ ഫോം പറയണവരാരുള്ളത്? എന്തെങ്കിലും എണിച്ചെന്ന് പറയണം.
കെ എസ് ഇ ബി എന്നതിന്റെ ഫുൾ ഫോം അറിയുന്ന ആളുണ്ടെങ്കിൽ എണിച്ചെന്ന് പറയാം. അത് എണിച്ചെന്നുള്ളൂ, എണിച്ചെന്ന് പറയണേ. എന്താ നിങ്ങൾ എന്താ കെ എസ് ഇ ബി എന്ന് കേട്ടിരിക്കുന്നത്? എന്താണ് എന്താ കെ എസ് ഇ ബി എന്ന് എന്തായിരിക്കും? വൈദ്യുതി വരുന്ന സ്ഥലം അല്ലേ. കെ എസ് ഇ ബി എന്ന് എന്താണ്? വൈദ്യുതി വരുന്ന സ്ഥലം. അത് മാത്രമാണോ? എന്താണ് കെ എസ് ഇ ബിനെ പറ്റി ആർക്കും എണിച്ചെന്ന് പറയാൻ പറ്റും? നോക്കൂ എന്ന് പറയുന്നത് എന്താ കെ എസ് ഇ ബി? വൈദ്യുതി വരുന്ന സ്ഥലം മാത്രമാണോ കെ എസ് ഇ ബി? വൈദ്യുതി ഉണ്ടാക്കുന്ന സ്ഥലം എന്ന് നിങ്ങളുടെ ഭാഷയെ പറയാം. അതായത് ഉണ്ടാക്കിയാൽ മാത്രം മതിയോ? എന്ത് ചെയ്യണത്? എല്ലാവർക്കും എത്തിച്ചു കൊടുക്കണം അല്ലേ. എല്ലാവർക്കും എത്തിച്ചു കൊടുത്താൽ മാത്രം മതിയോ? എത്തിച്ചു കൊടുക്കുന്ന ആൾക്കാർ ശമ്പളം കൊടുക്കണ്ടേ? അപ്പൊ എന്ത് ചെയ്യണം? പൈസ വേണം അല്ലെ. ഉപയോഗിച്ചിട്ട് പൈസയും വാങ്ങിയെടുക്കണം. അപ്പൊ എന്തൊക്കെയാ കെ എസ് ഇ ബി? വൈദ്യുതി ഉണ്ടാക്കുന്ന സ്ഥലം, എത്തിച്ചു കൊടുക്കുന്ന ആൾക്കാര്, തിരിച്ചെന്ത് ചെയ്യുന്നുണ്ട്? തിരിച്ച് പണം വാങ്ങുന്നുണ്ട് അല്ലേ. അതെന്തിനാണ്? ഈ കറണ്ട് ഉണ്ടാക്കാനുള്ള ചെലവിന്റെ അല്ലേ. ഓരോ ചെലവുകളൊക്കെ വരുമ്പോ അല്ലെ, ജീവനക്കാർക്ക് ഞങ്ങൾക്കൊക്കെ ശമ്പളം തരാനൊക്കെ വേണ്ടിയിട്ടൊക്കെയാണ് ഏത് ഈ ലൈൻ വലിക്കണം അല്ലെ. ലൈൻ വലിക്കാനൊക്കെ ചെലവില്ലേ? അതിന്റെയൊക്കെ ചെലവിന് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ വീട്ടിൽ നിന്ന് നമ്മളെ ഇത് വാങ്ങുന്നുണ്ട്. അപ്പോ നമ്മൾ പറഞ്ഞ വിഷയത്തിൽ കെ എസ് ഇ ബിയുടെ ഫുൾ ഫോം അറിയുന്ന ആള് ആൾക്കാരില്ല. അപ്പൊ സമ്മാനം പോവല്ലോ. കേരള സ്റ്റേറ്റ് എന്താ കെ എന്നുള്ള എന്താണ്? കെ ഫോർ കേരള, എസ് ഫോർ സ്റ്റേറ്റ്, ഇ ഫോർ ഇലക്ട്രിസിറ്റി, ബി ഫോർ ബോർഡ്. അപ്പൊ കെ എസ് ഇ ബി എന്നുള്ള ഫുൾ ഫോം ആണ് ഏത്? നിങ്ങൾക്ക് അറിയായിരുന്നോ? അറിഞ്ഞിട്ടും പറയാതിരുന്നാണോ? അറിയില്ലായിരുന്നോ? അപ്പൊ കെ എസ് ഇ ബി എന്ന കറണ്ട് എന്ന് പറയുമ്പോ എന്താണ് മനസ്സിലായല്ലേ? എന്താണ്? കേരള സംസ്ഥാന, മലയാളത്തിൽ പറഞ്ഞു കേരള സംസ്ഥാന വിദ്യുച്ഛക്തി ബോർഡ്. അപ്പൊ അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? വൈദ്യുതി ഉൽപ്പാദിപ്പിക്കണു, അതെന്ത് ചെയ്യണു? വിതരണം ചെയ്യുക അല്ല, ഓരോ കൺസ്യൂമേഴ്സിനും എത്തിച്ചു കൊടുക്കുക, അതിന്റെ പണം തിരിച്ചതിന്റെ പണം വാങ്ങുക. അപ്പൊ ഇങ്ങനെ നമ്മൾ പറഞ്ഞ ആദ്യ വിഷയത്തിൽ ഒരേ സമയം എന്താണ്? ശത്രുവുമാണ് മിത്രമാണ് അല്ലേ. അപ്പൊ അവിടേക്ക് നമുക്ക്